ഇവിടെ നമുക്ക് 10 ക്ലാസ്സിൽ 10A മുതൽ L വരെയും 5A മുതൽ H വരെയും 6 I 7 J 8 L 9 L വരെ അതുപോലെ IT ലാബ് രണ്ട് ലാബുകളാണ് ഇവിടെ IT ലാബ് ഡിവിഷൻ എന്നുള്ളത് -1 എന്നാണ് ഞാൻ നൽകിയത് അപ്പോൾ IT ലാബ് 1 IT ലാബ് 2 എന്ന രൂപത്തിൽ വന്നു അതുപോലെ ലാംഗ്വേജ് റൂം 1 ലാംഗ്വേജ് റൂം 2 ഇത്രത്തിൽ ഡിവിഷൻ സെറ്റ് ചെയ്തു ദെൻ മൂന്നാമത്തേത് ടീച്ചേഴ്സിന്റെ പേര് ആഡ് ചെയ്യുക എന്നുള്ളതാണ് ടീച്ചേഴ്സിന്റെ പേര് ആഡ് ചെയ്യുക അവർക്കുള്ള ഒരു പ്രത്യേക ID ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെ സേവ് ചെയ്യാം പാർട്ട് ടൈം ടീച്ചർ ഏതെങ്കിലും അധ്യാപകർ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെയാണ് വരുന്നതെങ്കിൽ ആ ടീച്ചറുടെ ID ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ടീച്ചർ എങ്ങനെയാണ് ഹാഫ് ടൈം ഹാഫ് ഡേ ആണോ ഫുൾ ഡേ ആണോ വരുന്നത് നമുക്കിവിടെ സേവ് ചെയ്യാൻ പറ്റും ദെൻ ചാർജ് വ്യത്യസ്ത ക്ലാസ്സുകളായി ഇനി ഇവിടെ നൽകേണ്ടത് ടീച്ചർ ID നൽകുന്നു നൽകിയതിന് ശേഷം ഏത് ക്ലാസ്സിലെ ചാർജാണ് ആ ടീച്ചർക്ക് എന്ന് ഇവിടെ നമുക്കിവിടെ നൽകാം അപ്പോൾ ഇവിടെ ചാർജ് എന്ന് ഈ ടീച്ചറുടെ നേരെ ചാർജ് വന്നിട്ടുണ്ട് ഇത്തരത്തിൽ നമുക്ക് ചാർജ് നൽകാം ചാർജ് ഒഴിവാക്കാൻ നേരത്തേതുപോലെ ടീച്ചറുടെ ID കൊടുക്കുക സ്റ്റാൻഡേർഡ് കൊടുത്ത് ഡിലീറ്റ് അമർത്തിയാൽ ചാർജ് ഒഴിവാക്കുകയും ചെയ്യാം ടീച്ചർ ചാർജ് കഴിഞ്ഞാൽ സബ്ജക്റ്റ് ഏതൊക്കെ വിഷയങ്ങളാണോ സ്കൂളിൽ പഠിപ്പിക്കുന്നതെങ്കിൽ അത്രയും വിഷയങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യണം സബ്ജക്റ്റിൻ്റെ ID കൊടുക്കുക അതുപോലെ അതിൻ്റെ പേരും നമുക്കിവിടെ നൽകാം ഇനി പീരിയോഡ്സ് എന്ന് നൽകിയിട്ടുള്ളത് 5 ക്ലാസ്സിൽ എത്ര പീരിയഡ് ആണെന്നുള്ളതാണ് സെറ്റ് ചെയ്യേണ്ടത് ഇവിടെ ഡിഫാൾട്ടായിട്ട് ഓരോ ദിവസവും 7 വീതവും വെള്ളിയാഴ്ച വർക്ക് ചെയ്യുന്ന രൂപത്തിൽ ആണ് നൽകിയിട്ടുള്ളത് ഇനി ശനിയാഴ്ച വർക്കിംഗ് ആണെങ്കിൽ ശനിയാഴ്ചയിൽ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ഇങ്ങനെ 7 എന്ന് നൽകാം അതുപോലെ വെള്ളിയാഴ്ചയുള്ളത് നമുക്ക് 0 നൽകാം സേവ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിൽ അത് ചെയ്യാൻ പറ്റും പീരിയഡ് കഴിഞ്ഞാൽ ക്ലാസ് വൈസ് സബ്ജക്റ്റ് ഓരോ ക്ലാസ്സിനുമുള്ള സബ്ജക്റ്റുകൾ അപ്പോൾ 5 ക്ലാസ്സിന് നമ്മൾ നേരത്തെ സബ്ജക്റ്റുകൾ നൽകിയിട്ടുണ്ട് ഓരോ സബ്ജക്റ്റിനും നേരെ നമ്പർ ഓഫ് പീരിയഡ്സ് എന്ന് എഴുതിയ ഈ ഭാഗത്ത് അതിൻ്റെ എണ്ണം ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ കൂടും അതുപോലെ കുറയുകയും ചെയ്യും പരമാവധി ഇവിടെ മാക്സിമം പീരിയഡ്സ് എന്ന ഭാഗത്ത് 10 നൽകിയിട്ടുണ്ട് അതുകൊണ്ട് 10 വരെ മാത്രമേ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ കൂടുകയുള്ളൂ കൂടുതൽ വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് മാറ്റാവുന്നതാണ് എത്ര പീരിയഡ് വേണമെങ്കിലും ചെയ്യാം ഇപ്പോൾ തൽക്കാലം 10 മാക്സിമം നൽകിയിട്ടുള്ളത് അങ്ങനെ ഓരോ ഡിവിഷനും എടുത്ത് സേവ് ചെയ്യുക അപ്പോൾ ഓരോ സ്റ്റാൻഡേർഡിനുമുള്ള പീരിയഡുകൾ ഇവിടെ വരും ഇത് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് 5 ക്ലാസ്സിനാണെങ്കിൽ അറബിക്ക് 4 പീരിയഡ് ഉള്ളതുപോലെ തന്നെ മലയാളത്തിന് 4 പീരിയഡ് സംസ്കൃതത്തിന് 4 പീരിയഡ് ഉറുദുക്ക് 4 പീരിയഡൊക്കെ നൽകേണ്ടതുണ്ട് ഒരേ ക്ലാസ്സിൽ അത്രയും പീരിയഡ് വരില്ലെങ്കിലും ആ സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട എല്ലാ പീരിയഡുകളും ഇവിടെ പൂർത്തിയാക്കാം ഇനി ടീച്ചേഴ്സ് സബ്ജക്റ്റ് എന്ന രൂപത്തിലെടുക്കാം ഒരു ടീച്ചറുടെ ID നൽകിയതിന് ശേഷം ആ ടീച്ചർ ഏതൊക്കെ ക്ലാസ്സിൽ ഏതൊക്കെ വിഷയങ്ങൾ എടുക്കുന്നു എന്ന രൂപത്തിൽ ടീച്ചർ ID നൽകി എൻട്രാ അമർത്തിയതിന് ശേഷം സ്റ്റാൻഡേർഡും ഡിവിഷനും സബ്ജക്റ്റും സെലക്ട് ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടീച്ചർ ഏതൊക്കെ ക്ലാസ്സിൽ ക്ലാസ് എടുക്കാം എന്ന രൂപത്തിൽ അങ്ങനെ ആഡ് ചെയ്യാം അതല്ലെങ്കിൽ ഇതുതന്നെ ഡിവിഷൻസ് ടീച്ചേഴ്സ് എന്ന രൂപത്തിൽ ഒരു ക്ലാസ് എടുത്തതിന് ശേഷം ആ ക്ലാസ്സിൽ വ്യത്യസ്ത വിഷയങ്ങൾ എടുക്കുന്ന ടീച്ചേഴ്സിനെ ആഡ് ചെയ്യുന്ന രൂപത്തിലും ചെയ്യാം ഏത് രൂപത്തിലാണെങ്കിലും ടീച്ചേഴ്സിൻ്റെ ഡിവിഷൻ ആഡ് ചെയ്യുക അതായത് കീ ആണ് ഇവിടെ ഉദ്ദേശിച്ചത് ഇനിയൊരു പ്രധാനപ്പെട്ടത് ക്ലബിംഗ് ആണ് ക്ലബിംഗ് ഇവിടെ 5A ക്ലാസ്സിലെ ഉറുദു എന്ന വിഷയം ഇവിടെ നൽകിയിട്ടുള്ളത് 5A ക്ലാസ്സിലെ മലയാളം 5E അറബിയുമായി ക്ലബ് ചെയ്തിട്ടുണ്ട് അതേസമയത്ത് തന്നെ 5A മലയാളം ലാംഗ്വേജ് റൂമിലെ സാൻസ്ക്രിറ്റുമായിട്ടും ക്ലബ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒരു ക്ലാസ്സിന് ഒന്നിൽ കൂടുതൽ ക്ലബിംഗ് ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ക്ലാസ് ഫസ്റ്റ് ക്ലാസ് എന്നുള്ളത് ഒന്നായിട്ട് എടുക്കുക ഇവിടെ ഇപ്പോൾ അത് 5A ആയിട്ടാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ 5A മലയാളം 5E അറബിയുമായി ക്ലബ് ചെയ്യുന്നു പിന്നെ 5E അറബി ലാംഗ്വേജ് റൂമിലെ സാൻസ്ക്രിറ്റുമായി ക്ലബ് ചെയ്യരുത് പ്രൈമറി ആയിട്ട് എടുക്കുന്ന ക്ലാസ് ഒന്ന് തന്നെ എടുക്കുക ക്ലബിംഗ് ഇത്രയും കാര്യങ്ങളാണ് നൽകാനുള്ളത് ആദ്യഘട്ടത്തിൽ നൽകാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ് ഇത് കൃത്യമായി നൽകി സേവ് ചെയ്യുക